In this video, we will discuss the topic exploratory research design. What is exploratory research design? We will discuss the exploratory research design in the Exploratory research in the Parimum. Exploratory research in the Parnera. Either or a doctor or a patient in a parishodicanum. Be patient in a parishodicimum, patientum pudiadana, patient in ulla asugo, pudiadana, the very familiar avatur asugana. Other bowl either pudia patientum pudiasugo. Abusabagatanium. A patient in a gushitum study in Arthendivirium, Yuru Asugatha gushitum doctor study in Arthendivirium. Adapole then a researchilum, or a putti or a product introduced in the Samith, Alangil a putti or a problem the Kurchi study chamber. About other related the Tilla Karingla Kurchitilla investigation Alangi preliminary study, or unfamiliar item to problem, Alangil either a lathur knowledge, lathur Sambothi Kurchitilla study in Arthalum Karinglokianum, exploratory research in. Pradhan item is now your problem to Kurshin the organization, industry, analyst, consultants, marining Avaro, Alingil customer, Alingil channel partners in Ningil Avaro. If you kite in the your problem, discuss Chay. Away the honey exploratory research design in the Pradhan item, Manslak and Agadium. In your exploratory research, Nath Pradhan item or insight problem in the summit in the goals on a verna and the Lano Kaladam. I'll first one on basic item verna details, some settings, some concerns in the piano, other than a question to familiar Iricana. In the details and the in the settings and verna the concerns and verna in the Kushala Durudarana and Iricia. In the well grounding picture of the situation being developed. One situation developed, that situation related to the situation, the situation. Moonamthana generation of new ideas and assumptions. Pudi assumptions ne ideas in Gushilla assumptions ideas in the canoe pudi idla generate cheya. At the development of tentative theories or hypothesis. Pudi theories and hypothesis determination about whether a study is feasible in the future. Future study feasible ano ennalladine kurichulloru determination undayirikka. Next one aanu issues get refined for more systematic investigation and formulation of new research. Systematic ആയിട്ടുള്ള രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം ഓരോ ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ഇൻവെസ്റ്റിഗേഷൻസ് നമ്മൾ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ വേണം ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ അതുപോലെ തന്നെ എന്ത് ചെയ്യണം ഓരോ പുതിയ റിസർച്ച് ചെയ്യുന്ന സമയത്തും ഒരു ക്വസ്റ്റ്യൻസ് വരണം നമ്മൾ എപ്പോഴും ക്വസ്റ്റ്യൻസ് ഉണ്ടാകുമ്പോഴാണ് എന്തുണ്ടാവോ ഓരോ പ്രോബ്ലത്തിന്റെ ഫൈൻഡിങ്സും അല്ലെങ്കിൽ അതിന്റെ സജഷൻസ് ആൻസേഴ്സും നമുക്ക് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം ഒരു പുതിയ റിസർച്ച് വരുമ്പോൾ അതിന്റെ ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യണം ഫോർമുലേറ്റ് ചെയ്യണം direction for future research and technique get development. Future like you research number chain the summit the proper direction other world than a techniques in the piano other number in the non-critiate develop chain. Now, we have to talk about exploratory research in the goals. Next topic. Topic on it and forms of exploratory research design. Either forms exploratory research design by Nanalayamka Noka Nali Dilani Uru forms exploratory research design Nali Dilana Vernada. Adela first one an experience survey. Experience survey in one tenengi Uru existing knowledge alangi experience base the wonder Uru publish Uru written formula publish books a number publish in the bowl written idle Uru formula publish. അങ്ങനെ ഈ ഒരു സർവേ നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് കിട്ടുന്ന പ്രാക്ടീസ്
പ്രാക്ടിക്കൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ്, ഒരു പ്രോബ്ലത്തെ കുറിച്ച് പഠിച്ചിട്ടുള്ള ഒരു പ്രാക്ടിക്കൽ ആയിട്ടുള്ള എക്സ്പീരിയൻസ് നമ്മൾ എന്ത് ചെയ്യും, ഈ സർവേ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, യൂസ് ചെയ്യും. ഈ ഒരു സർവേ ചെയ്യുന്നതിൻ്റെ ഒരു മെയിൻ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഒരു പ്രോബ്ലത്തെ കുറിച്ചുള്ള ഒരു ഉൾധാരണ അല്ലെങ്കിൽ ഉൾക്കാഴ്ച നമുക്ക് കിട്ടുക എന്നുള്ളതാണ് ഈ ഒരു സർവേ നടത്തുന്നത് കൊണ്ടുള്ള പ്രധാനമായിട്ടുള്ള ഉദ്ദേശമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് സർവേനകത്ത് പ്രധാനമായിട്ടും ഇൻവോൾവ് ചെയ്തിട്ടുള്ളത് അറിവുള്ള ആളുകളുമായിട്ട് എന്ത് ചെയ്യുക, കൂടുതൽ സംസാരിക്കുക. അത് ഓർഗനൈസേഷൻ അകത്തുള്ളതായിക്കോട്ടെ പുറത്തുള്ളതായിക്കോട്ടെ, ഈ ഒരു പ്രോബ്ലത്തെ കുറിച്ചിട്ട് ഉൾധാരണയുള്ള ആളുകളുമായിട്ട് വിവരമുള്ള ആളുകളുമായിട്ട് സംസാരിച്ചിട്ട് എടുക്കുന്ന സർവേ ആണ് പ്രധാനമായിട്ടും ഈ ഒരു എക്സ്പീരിയൻസ് സർവേ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എക്സ്പീരിയൻസ് സർവേ സാധാരണ രീതിയിൽ റെയർലിയാണ് വരുന്നത്, ഒരു ഫോർമൽ ക്വസ്റ്റ്യൻസ് ഒക്കെ ആയിട്ട് ആണ് സാധാരണ രീതിയിൽ പ്രധാനമായിട്ട് ഈ ഒരു എക്സ്പീരിയൻസ് സർവേ നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ചെറിയ ടോപ്പിക്സ് എടുത്തിട്ട് ഡിസ്കസ് ചെയ്യുക, അതായത് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഫോർമലി ഇങ്ങനെ ചോദിക്കൽ റയർ സാധാരണ കുറവാണ്, പക്ഷേ ചോദിക്കും. പക്ഷേ എന്നാലും കൂടുതൽ ഒരു ടോപ്പിക് എടുത്തിട്ടിട്ട് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തിട്ട് ആ കാര്യത്തെക്കുറിച്ച് അറിയാൻ ശ്രമിക്കലാണ് എക്സ്പീരിയൻസ് സർവേയിൽ പ്രധാനമായിട്ട് ചെയ്യുന്നത്. അപ്പോൾ എക്സ്പീരിയൻസ് സർവേ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു പ്രോബ്ലം ഉണ്ടായി അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെക്കുറിച്ചിട്ട് പൊതുവേ ഉള്ള ഇതിനെക്കുറിച്ച് വിവരമുള്ള ആളുകൾ അതകത്തോ പുറത്തോ ഓർഗനൈസേഷനിലുള്ള ആളുകളുമായിട്ട് സംസാരിച്ച് മനസ്സിലാക്കലാണ് എക്സ്പീരിയൻസ് സർവേ എന്നുള്ളതാണ് നിങ്ങൾ പ്രധാനമായിട്ടും ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. സെക്കൻഡറി ഡാറ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് ഹാൻഡ്, അതാണ് ശരിക്കും സെക്കൻഡറി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ. അപ്പോൾ സെക്കൻഡറി ഡാറ്റേനകത്ത് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരാൾ കളക്ട് ചെയ്ത് വെച്ച ഡാറ്റേനെ നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും റീയൂസ് ചെയ്യുക. അതായത് ഇപ്പോൾ നെറ്റിൽ നമ്മൾ എന്ത് ചെയ്യുക, ആക്സസ് ചെയ്തിട്ട് നമ്മൾ ഡാറ്റാസ് കളക്ട് ചെയ്യുക. അതുപോലെ തന്നെ മുൻപ് നമ്മൾ ഓർഗനൈസേഷൻ റിലേറ്റ് ചെയ്ത് വെച്ചിട്ട് ഡാറ്റാസ്, ഹിസ്റ്റോറിക്കൽ ഡാറ്റാസ് വല്ലതും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ കളക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു വേറെ ആരെങ്കിലും മുന്നേ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഡാറ്റ കളക്ട് ചെയ്തത് ടാബ്ലേഷൻസൊക്കെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, ടേബിളിലൊക്കെ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള പ്രസൻറ്റേഷൻസ് ഉണ്ടായിരിക്കാം. അതൊക്കെ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഡാറ്റാസിനെ അവൈലബിൾ ആക്കുന്നതിനെയാണ് നമ്മൾ സെക്കൻഡറി ഡാറ്റ അനാലിസിസ് എന്ന് പറയുന്നത്. മൂന്നാമത്തേതാണ് കേസ് അനാലിസിസ്. കേസ് അനാലിസിസ് ആണ് എക്സ്പ്ലോറട്ടറി റിസർച്ചിൻ്റെ മൂന്നാമതായിട്ട് റെപ്രസെൻ്റ് ചെയ്യുന്ന ഫോം എന്ന് പറയുന്നത്. ഇതിനകത്ത് കേസ് അനാലിസിസിനകത്ത് പ്രധാനമായിട്ട് വരുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻഫോർമേഷൻസ് എന്ത് ചെയ്യാണ് നമ്മൾ റിവ്യൂ ചെയ്യും. മുന്നേ നമ്മൾ പ്രസൻറ്റ് ചെയ്തിട്ടുള്ള അപ്പോൾ ഇതുപോലത്തെ പ്രോബ്ലംസ് ഓൾറെഡി ഉണ്ടായിട്ടുണ്ടായിരിക്കും, അതിൻ്റെ റിവ്യൂസ് നമ്മൾ എന്ത് ചെയ്യാണ് എടുക്കുകയാണ് ചെയ്യുക. അതാണ് കേസ് അനാലിസിസ് ഈസ് ടു റിവ്യൂ ഇൻഫോർമേഷൻ. നമ്മൾ ഓൾറെഡി എടുത്ത പ്രോബ്ലത്തിൻ്റെ റിവ്യൂ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഓൾറെഡി ഈ ഒരു പ്രശ്നം ഉണ്ടായിരിക്കും, അപ്പോൾ അതിനെ ബേസ് ചെയ്തുകൊണ്ട് ഉണ്ടായിട്ടുള്ള റിവ്യൂസ് നമ്മൾ എന്ത് ചെയ്യണം, ആ ഒരു ഇൻഫോർമേഷൻ നമ്മൾ കളക്ട് ചെയ്യലാണ് കേസ് അനാലിസിസിനകത്ത് പ്രധാനമായിട്ട് വരുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഒന്നോ രണ്ടോ ചിലപ്പോൾ അതിലധികമോ ഉള്ള സിറ്റുവേഷൻസുകൾ ഇതിൻ്റെ മുന്നേ ഉണ്ടായിരിക്കാം. ആ സംഭവത്തെ നമ്മൾ എന്ത് ചെയ്യുക, മൈക്രോസ്കോപ്പ് വ്യൂവിലൂടെ, കമ്പനീൻ്റെ മൈക്രോസ്കോപ്പ് വ്യൂവിലൂടെ നമ്മൾ എന്ത് ചെയ്യുക, ഹിസ്റ്റോറിക്കൽ അല്ലെങ്കിൽ സോഷ്യൽ പെർസ്പെക്റ്റീവ്സ് ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിനെ നമ്മൾ വീക്ഷിക്കണം. അപ്പോൾ ആ ഒരു കേസസ് മുൻപ് നടന്നിട്ടുള്ള കേസസിന് നമ്മൾ എന്ത് ചെയ്യാണ് പോസ്റ്റ്മോർട്ടം ചെയ്ത് അതിൽ നിന്ന് എന്ത് ചെയ്യാണ് നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം സജസ്റ്റ് ചെയ്യാണ്. ഒരിക്കലും ഇവിടെ കൺക്ലൂഷൻ അല്ല നടക്കുന്നത്, ഇറ്റ് ഈസ് ബേസ്ഡ് ഓൺ സജസ്റ്റീവ് റാദർ ദാൻ കൺക്ലൂസീവ്. ഒരു കൺക്ലൂഷൻ അല്ല നമ്മളൊരു ബേസ് ചെയ്യുന്ന, ഓൾഡ് കേസസൊക്കെ ബേസ് ചെയ്തുകൊണ്ട്, ഓൾഡ് കേസ് ഹിസ്റ്ററീസൊക്കെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളൊരു സജഷനാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഈ ഒരു കേസ് സ്റ്റഡി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഈ ഒരു മെത്തഡോളജിയിൽ വെച്ചിട്ട് ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഒരു റിസർച്ച് മെത്തഡോളജി കൂടിയാണ് കേസ് സ്റ്റഡി എന്ന് പറയുന്നത്. ഇത് എപ്പോഴും തന്നെ ഒരു ഇൻഡിവിജ്വലിനെയും ഒരു ഗ്രൂപ്പ് ഓഫ് ഇൻ്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ടും നമ്മളിതിൻ്റെ ഈ ഒരു കേസ് ഹിസ്റ്ററീൻ്റെ ഡാറ്റാസ് നമ്മൾ എന്ത് ചെയ്യും, റെക്കോർഡ് ചെയ്ത് വെക്കും, എന്നിട്ട് അത് അനലൈസ് ചെയ്ത് അത് ഒബ്സർവ് ചെയ്യാണ് ചെയ്യുക. അപ്പോൾ ഇതിനൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഫ്യൂച്ചർ ഇൻ്റർവ്യൂസൊക്കെ നടക്കുമ്പോഴും നമ്മൾ ഈ ഒരു കേസ് അനാലിസിസ് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. ദെൻ ലാസ്റ്റ് വൺ ആണ് പൈലറ്റ് സ്റ്റഡി. ഈ ഒരു എക്സ്പ്ലോറേറ്ററി റിസർച്ച് പ്രോജക്റ്റിനകത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന മറ്റൊരു മെത്തേഡാണ് പൈലറ്റ് സ്റ്റഡി എന്ന് പറയുന്നത്. ഇവിടെ ഈ ഒരു സ്റ്റഡീനകത്ത് പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത് സാമ്പിളിംഗ് ആണ് യൂസ് ചെയ്യുന്നത്.
പക്ഷേ എന്താണ് ഒരു പ്രിസൈസ് സ്റ്റാൻഡേർഡിനൊന്നും നമ്മൾ എന്ത് ചെയ്യില്ല, സാധാരണ ഈ പൈലറ്റ് സ്റ്റഡി അത്ര തന്നെ യൂസ് ചെയ്യില്ല. ഇത് ഈ പ്രാവശ്യത്തെ ജസ്റ്റ് വാല്യൂഷൻ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ് പൈലറ്റ് സ്റ്റഡി എന്താണെന്നുള്ളത്. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടൻ്റ് ഏരിയ കൂടിയാണ്. പൈലറ്റ് സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പ്രധാനമായിട്ട് വരുന്നത് ഈ ഒരു സർവേ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലിമിറ്റഡ് നമ്പർ ഓഫ് റെസ്പോണ്ടൻസിനെയാണ് നമ്മളെടുക്കുന്നത്. നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ സാമ്പിളിങ്. സാമ്പിളിംഗ് എന്ന് പറയുന്നത് എന്താ, ഒരു പോപ്പുലേഷനിൽ നിന്നും കുറച്ച് ആളുകൾ മാത്രം, ഇപ്പോൾ ഒരു 1000 ആൾക്കാരെങ്കിൽ അതിൽ നിന്ന് 100 ആൾക്കാരെ നമ്മൾ സെലക്ട് ചെയ്യലാണ് സാമ്പിളിംഗ് എന്ന് പറയുന്നത്. അപ്പം ലിമിറ്റഡ് നമ്പർ ഓഫ് റെസ്പോണ്ടൻസിനെ എന്ന് നമ്മൾ എന്ത് ചെയ്യുന്നു, സർവേ ചെയ്യാണ് ചെയ്യുന്നത്. എന്നിട്ട് എന്ത് ചെയ്യും, അപ്പം സാമ്പിളിംഗ് ടെക്നിക്ക് ആയതുകൊണ്ട് തന്നെ അതെന്താണ് കുറച്ചും കൂടി ആക്യുറേസി എന്തായിരിക്കും, കമ്പാരിറ്റീവ്ലി കുറവായിരിക്കും. കാരണം ലാർജ് ആളുകൾ എടുക്കുന്നില്ലല്ലോ. അപ്പോൾ ക്വാണ്ടിറ്റേറ്റീവ് സ്റ്റഡി കുറച്ച് ആളുകളാകുമ്പോൾ അതിൻ്റെ ആക്യുറസി അത്ര തന്നെ കുറവായിരിക്കും. അപ്പോൾ ഈ ഒരു പൈലറ്റ് എക്സ്പെരിമെൻറ്റിനെയാണ് നമ്മൾ പൈലറ്റ് സ്റ്റഡി എന്ന് നമ്മൾ പറയുന്നത്. ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നത് സ്മോൾ സ്കെയിൽ പ്രിലിമിനറി സ്റ്റഡിയാണ് നമ്മൾ ഇതിനകത്ത് കണ്ടക്ട് ചെയ്യുന്നത്. ഒരു മെയിൻ റിസർച്ച് നടത്തുന്നതിൻ്റെ മുന്നേ നമ്മളൊരു ചെറിയ രീതിയിലുള്ളൊരു പ്രിലിമിനറി സ്റ്റഡിയാണ് ഇതിനകത്ത് നടത്തുന്നത്. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഈ ഒരു ഡിസൈൻ ഓഫ് റിസർച്ച് എത്രത്തോളം ഫീസിബിളാണ്, നമുക്ക് എത്രത്തോളം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് ഈ ഒരു ചെറിയ ഈ ഒരു പൈലറ്റ് സ്റ്റഡിയിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ പൈലറ്റ് സ്റ്റഡി എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു സാമ്പിളിംഗ് ഒരു സ്റ്റഡി അല്ലെങ്കിൽ ഒരു പ്രിലിമിനറി സ്റ്റഡി നടത്തലാണ് നമ്മൾ പൈലറ്റ് സ്റ്റഡി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പ്രധാനമായിട്ടും എടുത്തത് എക്സ്പ്ലോറേറ്ററി റിസർച്ച് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് എടുത്തത്. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നെക്സ്റ്റ് റിസർച്ച് ഡിസൈനുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.